Hallelujah. Oh Jesus. നിങ്ങളുടെ ഹൃദയങ്ങൾ ആ കർത്താവിന്റെ സന്നിധിയിലേക്കൊന്ന് ഉയർത്താമോ? നിങ്ങളുടെ ഹൃദയങ്ങൾ ആ കർത്താവിന്റെ സന്നിധിയിലേക്കൊന്ന് പകർന്നു കൊടുത്ത്, ഹല്ലേലൂയ, പകർന്ന തൈലം പോലെ നാമമുള്ളവൻ ആ കർത്താവിന്റെ സന്നിധിയിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് പകർന്നു കൊടുക്കാമോ? വചനം ഇങ്ങനെ പറയുന്നു, ഹന്ന അവളുടെ ഹൃദയത്തെ പകർന്നു. ഓ ഹല്ലേലൂയ. ഹൃദയം അവൾ വെറുതെ അല്ല വെച്ചത്, പകർന്നു കൊടുത്തു. അതുപോലെ ഒന്ന് പകർന്നു കൊടുത്തുകൊണ്ട് ഹൃദയങ്ങളുടെ അവസ്ഥകൾ എന്തുമായിക്കൊള്ളട്ടെ, സന്തോഷമാകട്ടെ, ദുഃഖമാകട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതവസ്ഥയിൽ കൂടെ ആയിരുന്നാലും നിങ്ങളുടെ ഹൃദയത്തെ ശോധന ചെയ്യുന്നൊരു കർത്താവുണ്ട്. ആ കർത്താവിനെ നോക്കി, ആ മുഖത്തേക്കൊന്ന് നോക്കി ഒന്ന് പറയാമോ? യേശു മാത്രം, യേശു മാത്രം, യേശു മാത്രം, സ്തുതികൾക്ക് യോഗ്യൻ. വേറെ ആരും വേറെയൊന്നും എന്റെ പ്രിയനെ പോൽ യോഗ്യമല്ലേ. യേശു മാത്രം, യേശു മാത്രം, സ്തുതി
അങ്ങേക്കുള്ളതാണ്. ഹല്ലേലൂയ. ഇന്നുമെന്നും നിന്നോട് കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ യെശുരൂനെ നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ, നീ ഭയപ്പെടേണ്ട, നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ എൻ്റെ പൊന്നു കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം, ഓ സകല മഹത്വവും സകല പുകഴ്ചയും ബലവും ബഹുമാനവും മാനവും പുകഴ്ചയും എല്ലാം എൻ്റെ കർത്താവിനുള്ളതാണ്. സ്തുതികൾക്ക് യോഗ്യൻ അങ്ങ് മാത്രമാണ്. വേറെ ഒന്നും എൻ്റെ പ്രിയനെ പോലെ യോഗ്യമല്ല. ഞങ്ങളത് പാടുമ്പോൾ കർത്താവെ, ഞങ്ങളത് വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ പാടുന്നത്. കാരണം ഞങ്ങൾക്കറിയാം, ഞങ്ങളത് കണ്ടു, ഞങ്ങളത് രുചിച്ചറിഞ്ഞു. ഹല്ലേലൂയ. എൻ്റെ കർത്താവിനെ പോലെ സ്തുതികൾക്ക് യോഗ്യനായി മറ്റാരുമില്ല, വേറെ ആരുമില്ല, വേറെ ഒന്നുമില്ല. എൻ്റെ പ്രിയനെ പോലെ വേറെ ഒന്നുമില്ല. ഹല്ലേലൂയ. എൻ്റെ പ്രിയനെ പോലെ യോഗ്യമായി മറ്റൊന്നുമില്ല. ഓ ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവേ, അങ്ങേക്ക് മഹത്വം. എൻ്റെ പ്രാണപ്രിയനെ, അങ്ങേക്ക് വന്ദനം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്രോസ് ചോദിച്ചതുപോലെ, പറഞ്ഞതുപോലെ അങ്ങേ വിട്ടിട്ട് ഞങ്ങളെ ഇവിടെ ഓടുവാനാ കർത്താവേ. കാരണം നിത്യജീവന്റെ മൊഴികൾ അങ്ങയുടെ പക്കലല്ലേ. ഞങ്ങൾ മറ്റെവിടെയും ഞങ്ങൾക്ക് ഓടുവാനില്ല. ഞങ്ങൾ എവിടെ പോയാലും അങ്ങുണ്ട്. ഞങ്ങൾ പാതാളത്തിൽ പോയാൽ അങ്ങുണ്ട്. ഞങ്ങൾ എവിടെ പോയി ഒളിച്ചാലും എൻ്റെ കർത്താവ് ഞങ്ങളെ കാണുന്നൊരു കർത്താവാകയാൽ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങളങ്ങേ നന്ദി പറയുകയാണ്. മറ്റാരും ഞങ്ങളെ കണ്ടില്ലേലും അപ്പ അങ്ങ് ഞങ്ങളെ കാണുന്നുണ്ട്. അങ്ങ് ഞങ്ങളെ നടത്തുന്നവനാണ്. അങ്ങ് ഞങ്ങളെ പുലർത്തുന്നവനാണ്. അതുകൊണ്ട് കർത്താവെ, കർത്താവെ ആരാധനയോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ കടന്നു വരികയാണ്. കർത്താവ്, ഈ ദിവസവും കർത്താവെ അങ്ങേ ആരാധിക്കുവാൻ തന്ന വലിയ കൃപയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഞങ്ങളുടെ നാവുകൾ കർത്താവെ അങ്ങയുടെ ആ നാമത്തെ വർണ്ണിപ്പാൻ കർത്താവെ ഞങ്ങൾക്ക് അങ്ങ് തന്ന കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. കർത്താവെ, ഈ ജീവിതത്തിൽ എത്ര നാൾ ഉണ്ടെന്നറിയത്തില്ല. എന്നാൽ കർത്താവെ, ഞങ്ങൾ ഈ ഭൂമിയിൽ വസിക്കുന്ന കാലമൊക്കെയും ഞങ്ങളുടെ ശ്വാസം നിലയ്ക്കുന്നത് വരെയും എൻ്റെ കർത്താവിന് വേണ്ടി പാടുവാൻ, എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, എൻ്റെ കർത്താവിനെ ഉയർത്തുവാൻ, ഹല്ലേലൂയ, സ്തുതികളും വർണ്ണനകളും എൻ്റെ കർത്താവിനെ ചൊല്ലിക്കൊണ്ട് ഹല്ലേലൂയ ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല മഹത്വം അങ്ങേക്ക് തരുന്നു. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ. ആമേൻ.